അസമിലെ പ്രളയത്തിൽ മരണസംഖ്യ 3 ഉയർന്നു. 15 ജില്ലകളിൽ നിന്നായി 4 ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചെന്ന് അസം സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിച്ചു. വരും ദിവസങ്ങളിലും മഴയും വെള്ളപ്പൊക്കവും രൂക്ഷമാകുമെന്നാണ് റിപ്പോർട്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഇന്നലെ നൽബാരി ജില്ലയിൽ ഒരാൾ കൂടി മരണപ്പെട്ടു. ഇതോടെ മരിച്ചവരുടെ എണ്ണം 3 നിലവിൽ അസമിലെ ഒട്ടുമിക്ക നദികളും കരകവിഞ്ഞ് ഒഴുകിയെന്നാണ് റിപ്പോർട്ട്. ബ്രഹ്മപുത്ര നദിയിലെ ജലനിരപ്പ് അപകടരേഖയ്ക്ക് മുകളിലാണ്. ഇതോടെ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ നിന്ന് 1,67,538 സ്ത്രീകളും 53,119 കുട്ടികളും ഉൾപ്പെടെ 4,07,771 ആളുകളെ മാറ്റിപ്പാർപ്പിച്ചെന്ന് അസം സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിച്ചു. ബജാലി, ബക്സ, ബാർപേട്ട, ചിരാങ്, ദരാങ്, ദുബ്രി, ദിബ്രുഗഡ്, ഗോൾപാറ, ഗോലാഘട്ട്, ജോർഹട്ട്, കാംരൂപ്, ലഖിംപൂർ, നാഗോൺ, നാൽബാരി, താമുൽപൂർ എന്നീ ജില്ലകൾക്കാണ് പ്രളയം ഏറ്റവും കൂടുതൽ നാശമുണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ദുരിതമനുഭവിക്കുന്നത് നൽബാരി ജില്ലയിലാണ്. 40,068 പേരെയാണ് ഇവിടെ നിന്ന് മാറ്റിയത്. ബജാലി ജില്ലയിൽ 22,158 പേരും ലഖിംപൂർ ജില്ലയിൽ 22,060 പേരുമാണ് പ്രളയത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതേസമയം 220 ദുരിതാശ്വാസ ക്യാമ്പുകൾ നിലവിൽ സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ദുരിതബാധിതർക്കുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനായി ബജാലിയിൽ 57ഉം നൽബാരിയിൽ 34 കേന്ദ്രങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അസമിലുടനീളം 1,118 ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. 8,469 ഹെക്ടർ കൃഷിഭൂമി നശിക്കുകയും 964 മൃഗങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോയതായും ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞു. പ്രളയക്കെടുതിയെ തുടർന്ന് വിവിധ ജില്ലകളിലായി 157 റോഡുകളും ദുബ്രിയിലെ ഒരു പാലവും തകർന്നിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് കരിംഗഞ്ച് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായതായും റിപ്പോർട്ടുണ്ട്. നേഷണൽ ഡെസ്ക്, കേരള വിഷൻ ന്യൂസ്.